ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു റീ ന്യൂസ് വേൾഡ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രക്കായ വെച്ചിട്ട് ചിപ്സാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ഞങ്ങളുടെ ഉപ്പ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ തോല് കളഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കാം. ഞാൻ കുറച്ച് തൊലി കളഞ്ഞ് വെച്ചതാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. രണ്ട് തൊലി കളയാൻ എങ്ങനെയെന്ന് കാണിക്കുമ്പോൾ ഇതിൽ രണ്ട് ഭാഗം ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ കോണിൻ്റെ ഇങ്ങനെ ഒരു ഈ ഭാഗം വെച്ചിട്ട് ഒന്നിങ്ങനെ പൊളിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്നിങ്ങനെ അടർത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ നെക്കിയെടുക്കാം. വേഗം ഇതിൻ്റെ തോലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇങ്ങനെ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അത് ഞങ്ങളുടെ ഉപ്പ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇങ്ങനത്തെ നല്ല പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ തിന്ന് കഴിച്ചു. അപ്പോൾ കുറച്ച് പച്ചരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഇത് വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉപ്പ നല്ല കൃഷിക്കാരനാണ് കേട്ടോ, ഇത് നല്ല കൃഷിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ സ്റ്റവിൻ്റെ മുകളിൽ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലാ വെളിച്ചെണ്ണേ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാത്തോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ തെളിച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഞാനിത് ചെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാലാണ് ഇത് വെച്ച് ചെത്തിയാലാണ് നല്ല നൈസായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കത്തിയിട്ട് മുറിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര തടിയാവുമോ അത്. അപ്പോൾ നൈസായിട്ട് മുറുക്കി എടുക്കണമെങ്കിൽ ഇങ്ങനത്തെ സാധനം എടുക്കാം. നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതിൽ വെച്ചിട്ട് കേട്ടോ വെട്ടിയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. പോയി നെയ്റ്റ് പോയി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗമൊന്നും നന്നായതാവട്ടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ ആയി വന്ന മാതിരി നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഒരു ശബ്ദം അങ്ങനെ ഒരു ഉറപ്പായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള ഉപ്പുവെള്ളം, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട വെള്ളം തെളിച്ചു വെക്കാം. അപ്പോൾ ഇതിലേക്ക് ായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കോര് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം.
ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി എടുക്കാം. നല്ല മൂത്ത കായ വേണം കേട്ടോ, നല്ലൊരു ഇത് മൂത്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നന്നായി മൂത്തിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ശരിക്കും നമ്മളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചിപ്സിൻ്റെ അതേ ടേസ്റ്റാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം നിരത്തി കൊടുക്കാം. ായി വന്നിട്ടുണ്ട്. നമുക്ക് പോരും മറ്റം ഇത് കുറച്ച് കളർ കുറവുണ്ട്, മറ്റേ നല്ല മൂപ്പ് കൂടിപ്പോയി തോന്നി. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ എടുത്തതാണ്. ശരിക്കും ഈ ചിപ്സ് ഉണ്ടാക്കാന് വലിയ പണിയൊന്നുമില്ല, ഞങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയതാ. അപ്പോ ഇനി നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കൂടി ചെയ്തെടുക്കാം. ഇതിന് വെള്ളം നിരത്തി കൊടുക്കാം. ഞാൻ ചെറിയ ചട്ടിയായ കാരണം ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വലിയ ചട്ടിയാണെങ്കിൽ രണ്ടു മൂന്നെണ്ണം ഒക്കെ പണ്ട് ആക്കിയിട്ട് വെക്കും. അപ്പൊ ഞാനത് കോരി മാറ്റിയിട്ട് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ചിപ്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.